ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിധാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനേ ഗൗരഗദാമതായ നഗരഗ്രാമതാരിണേ നമാവോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവ. ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ഗുരുമാരുത മന്ദിരനാഥ. ജയ ജഗദീശ ഹരേ ദേവാ ജയ ജഗദീശ ഹരേ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവക സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർ ഭവതി നഷ്ടകി. മുഖം കരോതി വാചാലം പങ്കും ലംഘേതേ ഗിരിം യത്കൃതപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം
മദേകബന്ധോ മത്സംഗീൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ ഗ്രന്ഥരാജ ശ്രീമദ് ഭാഗവതം की जय श्रील प्रभुपाद की जय श्री गुरुदेव की जय निताय गौर പ്രമാനന്ദേ ഹരി ഹരി ബോൽ. അന്താരാഷ്ട്ര കൃഷ്ണബോധ സമിതി മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഭാഗവതം ചർച്ച ചെയ്യാൻ ലഭിച്ചു. അതില് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ हरे മാതാജി, कृष्ण പ്രണാമം. माताजी हरे कृष्ण കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് 7ാമത്തെ സ്കന്ധം 2ാമത്തെ അധ്യായം വരെ ചർച്ച ചെയ്യാൻ ഇന്നത്തോടെ 2ാമത്തെ അധ്യായം തീരും. അത് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം ഭഗവാൻ നമുക്കായി തന്നിരിക്കുകയാണ് അല്ലെ. ഹിരണ്യകശിപുവിന്റെ സഹോദരനും ബന്ധുക്കളും ദുഃഖത്തിൽ മുങ്ങിക്കൊടുക്കുമ്പോൾ ധർമ്മരാജൻ ബാലന്റെ രൂപത്തിൽ വന്ന് ഉപദേശിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. എന്താണ് പറയണത്? ഭാരത ശ്രേഷ്ഠ, ഈ ലോകത്തിൽ സംഭവിക്കുന്നതെല്ലാം ഭഗവാന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിയന്ത്രണത്തിലാണ്. യഥാർത്ഥ ജ്ഞാനികള് എല്ലാറ്റിൻ്റെയും പിന്നെ പ്രവർത്തിക്കുന്ന ആ ഭഗവാനാണെന്ന് തിരിച്ചറിഞ്ഞാല് ആ ഭഗവാന്റെ ഇച്ഛയെ അവർ തിരിച്ചറിയുന്നു. അതാണ് യഥാർത്ഥ ജ്ഞാനികൾ എന്ന് പറയുന്നത് അല്ലെ. ജനനവും മരണവും ഒന്നും മനുഷ്യന്റെ നിയന്ത്രണത്തിലല്ല എന്ന് പല കഥകളിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തരികയാണ്. ഹരേ കൃഷ്ണ. ദൈവത്തിന്റെ അനുമതിയില്ലാതെ ഒരു പുല്ല് പോലും ചലിക്കുന്നില്ല. ജ്ഞാനിയാണ് സംഭവങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുകയല്ല, അതിൻ്റെ പിന്നിലുള്ള ഭഗവാന്റെ പദ്ധതിയെ കൂടി ജ്ഞാനി കാണുന്നു. ഇവിടെ കുലിംഗപക്ഷിയുടെ കഥ പറഞ്ഞുകൊണ്ട്, ഇണയുടെ വിയോഗത്താൽ കുലിംഗപക്ഷി കണ്ണുനീരൊഴുക്കി വിലപിച്ചു. അതിനിടയിൽ പക്വമായ കാലത്തിന്റെ അല്ലെ, എത്ര നല്ല വാക്കാണ്, പക്വമായ കാലത്തിന്റെ ആജ്ഞ പിന്തുടർന്ന് പക്ഷിയുടെ ചലനങ്ങൾ നിരീക്ഷിച്ച് ദൂരെ ഒളിച്ചിരിക്കുന്ന വേട്ടക്കാരനായി ശസ്ത്രം തുളഞ്ഞു കയറി ആ കുലിംഗപക്ഷിയും ചത്തു വീണു. അപ്പൊ ഭഗവാന്റെ അധ്യക്ഷതയിലാണ് സകല ചരാചരങ്ങളും പ്രവർത്തിക്കുന്നത് എന്ന് പറയണോ. മയ്യാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചര. ഭഗവാന്റെ അധ്യക്ഷതയിൽ മാത്രമാണ് സകല ചരാചരങ്ങളും പ്രവർത്തിക്കുന്നത്. നമുക്ക് ശ്ലോകം അടുത്തതിലേക്ക് പോകാം. ശ്ലോകം 57. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയമപശ്യന്ത്യ ആത്മാപായമബുദ്ധയഃ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. ഏവം യൂയമപശ്യന്ത, പശ്യന്താന്നായാലും സ്യന്താന്നായാലും ശരി തന്നെയാണ് കേട്ടോ. ഏവം യൂയം അപശ്യന്ത ആത്മാപായം അബുദ്ധയ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. ഹരേ കൃഷ്ണ. ഏവം യൂയം അപശ്യന്ത ആത്മാപായം അബുദ്ധയ. ഹരേ കൃഷ്ണ. നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. ഏവം യൂയം അപശ്യന്ത്യ ആത്മാപായം അബുദ്ധയ. നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭു. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജിയെ വായിച്ചോളൂ, എന്നിട്ട് വായിപ്പിക്കേ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ. ഒരു മിനിറ്റ് മാതാജി, മ്യൂട്ട് ചെയ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയമപശ്യന്ത്യ ആത്മാപായമബുദ്ധയഃ നൈനം പ്രാപ്സ്യത ശോചന്ത്യഃ പതിം വർഷശതൈരപി. മൽദിശമതി വിലാസി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയമപശ്യന്തു ആത്മാപായമബുദ്ധയ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പ്രതിം വർഷശതൈരപി.
हरे कृष्ण माताजी। अंबिका हरे जी। कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एवं यूयमवश्यन्त्य आत्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। विजयनारायण माताजी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। हंसराज जी माताजी। हरे कृष्ण माताजी। श्री ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पदिं वर्षशतैरपि। हरे कृष्ण माताजी। पंकजेश्वरी माताजी। हरे कृष्ण माताजी प्रणाम। ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मपायमबुद्धयः नैनं प्राप्स्यद्य शोचन्ति पतिं वर्षस्य तैरपि। हरे कृष्ण माताजी। रामेंद्र प्रभु हरे कृष्ण। हरे माताजी। ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मपायामबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे माताजी। राजी माताजी। माताजी। ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मपायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे माताजी। सीता माताजी। हरे कृष्ण माताजी। कृष्ण एवं यूयमपश्यन्त आत्मापायमबुद्धयः नैनं प्राप्स्यथ शोच्यन्त पतिं वर्षतैरपि। हरे कृष्ण माताजी। निर्मला माताजी। हरे कृष्ण माताजी। कृष्ण ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मपायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। शारदा जी नंबर माताजी। हरे कृष्ण माताजी। कृष्ण ओम नमो भगवते वासुदेवाय। पश्यन्दात्मापायमबुद्धयः पतिं वर्षशतैरपि। हरे कृष्ण माताजी। वसंता माताजी कृष्ण हरे कृष्ण माताजी। कृष्ण ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। सिंधु माताजी। हरे कृष्ण माताजी। ओम कृष्ण नमो भगवते वासुदेवाय। एवं यूय अपश्यन्त्य आत्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। वत्सला गोपाल माताजी। हरे कृष्ण माताजी। कृष्ण ओम ओम नमो भगवते वासुदेवाय। एवं यूयमपश्यन्त्य आत्मापाय अबुद्धया नैनं प्राप्यस्य शोचस्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। सुमित्रा माताजी। हरे हरे कृष्ण माताजी। प्रणाम कृष्ण माताजी। हरे कृष्ण। एवं यूयमपश्यन्त्य आत्मापायन बुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षतैरपि। हरे कृष्ण माताजी। निदट्टी माताजी हरे कृष्ण। अनिता माताजी हरे कृष्ण। हरे कृष्ण माताजी। कृष्ण ओम नमो भगवते वासुदेवाय। एवं यूयपश्यन्दात्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त पतिं वर्षशतैरपि। हरे कृष्ण माताजी। पंकजेश हरे हरे पद्मावती कृष्ण माताजी। माता। हरे कृष्ण माताजी। कृष्ण एवं एवं यूयपश्यन्त्य आत्मापायमबुद्धयः नैनं प्राप्स्यथ शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी। रत्ना माताजी। हरे कृष्ण माताजी। ओम नमो भगवते वासुदेवाय। एयं यूयम् अपश्यन्त्य आत्मपाय अबुद्धय नैनं प्राप्तस्य शोचन्त्य पतिं वर्षशतैरपि। हरे कृष्ण माताजी प्रणामम्। शोभा विजय माताजी।
ശോഭ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയം അപസന്ധ്യ ആത്മാപായ ബുദ്ധയഃ നൈനം പ്രാപ്തസ്യ ശോചന്ത്യ പതിം വർഷസതേരപി. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയമപശ്യന്ത്യ ആത്മാപായമബുദ്ധയഃ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പദീം വർഷചതൈരപി. ഹരേ കൃഷ്ണ. ഇദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയമപശ്യന്ത്യ ആത്മാപായമബുദ്ധയഃ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. ഹരേ കൃഷ്ണ മാതാജി. ഉഷാ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏവം യൂയമപശ്യന്ത്യ ആത്മാപയമബുദ്ധയഃ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് വിവർത്തനം ഭാവാർത്ഥം നോക്കാം. വിവർത്തനം. ജയ് ശ്രീല പ്രഭുപാദ്. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. അപ്രകാരം യമരാജൻ ചെറുബാലകൻ നമ്മ വാക്കർത്ഥം നോക്കിയല്ല. ഏവം അപ്രകാരം യൂയം നിങ്ങൾ അപസൃന്ധ്യ കാണുന്നില്ല. അപസ്യന്ധ്യ കാണുന്നില്ല. ആത്മ അപായം സ്വമൃത്യു. അബുദ്ധയ ഹേ അജ്ഞാനികളെ. ന അല്ല. ഏനം അവനെ. പ്രാപ്സ്യത നിങ്ങൾ നേടും. ശോചന്ത്യ ദുഃഖിക്കുക. പദ്യം ഭർത്താവ്. വർഷശതൈഹി 100 വർഷത്തേക്ക് നിങ്ങൾ ഇവിടെ ഇരുന്ന് കരഞ്ഞാലും. അബി പോലും അതാണ് പറയണത്. 100 വർഷത്തേക്ക് ഇവിടെ ഇരുന്ന് കരഞ്ഞാലും നിങ്ങളുടെ ഭർത്താവിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നിങ്ങൾ സാധിക്കില്ല. ഏവം യൂയം അവശ്യന്ത്യ ആത്മാപായമബുദ്ധയ നൈനം പ്രാപ്സ്യത ശോചന്ത്യ പതിം വർഷശതൈരപി. ശതൈരപി 100 വർഷത്തേക്ക്. വർഷശതൈഹി 100 വർഷത്തേക്ക്. അഭി പോലും. വിവർത്തനം ഭാവാർത്ഥം. ശ്രീലപ്രഭുപാദ്. ജയ് ശ്രീലപ്രഭുപാദ്. വിവർത്തനം. അപ്രകാരം യമരാജൻ ചെറുബാലകന്റെ പ്രച്ഛന്ന രൂപത്തിൽ, ബാലന്റെ രൂപത്തിലാണ് അവിടെ വന്നത്, വേഷപ്രച്ഛന്നനായിട്ട് രാജ്ഞിമാരോട് പറഞ്ഞു, വിഡ്ഢികളായ നിങ്ങൾ നിങ്ങളുടെ മരണത്തെ മുന്നിൽ കാണാതെ വിലപിക്കുന്നു. എന്താണ്? നിങ്ങളുടെ മരണവും തൊട്ടു മുന്നിലുണ്ടെന്ന് കാണാതെ വിലപിക്കുന്നു. മരിച്ച ഭർത്താവിന് വേണ്ടി 100 കണക്കിന് വർഷങ്ങളോളം ദുഃഖിച്ചാലും നിങ്ങൾക്ക് അയാളെ ജീവനോടെ തിരിച്ചു കിട്ടുകയില്ലെന്നും അതിനിടയിൽ നിങ്ങളും ഇല്ലാതായിത്തീരുമെന്നും അല്പബുദ്ധികളായ നിങ്ങൾക്കറിയില്ല. നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളുടെ മരണം തൊട്ടടുത്തുണ്ടെന്നുള്ളത് നമ്മളെ മനസ്സിലാക്കുന്നില്ല. അതാണ് കുലിംഗപക്ഷിയുടെ കഥയിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കി തന്നത്. ആ പക്ഷി തൻ്റെ പെൺകിളി മരിച്ചതല്ല ആ വലയിൽ പെട്ടതറിഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് എന്താണ്, ചുറ്റും വിലപിച്ചുകൊണ്ടേ ഓടി നടക്കണം. എന്നാൽ തൻ്റെ മരണവും തൊട്ടടുത്ത് നടക്കുമെന്ന് അറിയുന്നില്ല. അപ്പൊ ഇത് എല്ലാം ഭഗവാന്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ വിലപിച്ചുകൊണ്ടേ ഇരിക്കുന്നു. ആ ബഹളത്തിനിടയില് മറ്റൊരിടത്തിരുന്ന് വേട്ടക്കാരൻ കിളിയെ കൊന്നുകളയുന്നു. അപ്പൊ അത് അറിയുന്നില്ല അല്ലെ. ചെറുബാലകന്റെ യമരാജൻ പറയാണ്, വിഡ്ഢികളായ നിങ്ങൾ നിങ്ങളുടെ മരണത്തെ മുന്നിൽ കാണാതെ വിലപിക്കുന്നു. മരിച്ച ഭർത്താവിന് വേണ്ടി 100 കണക്കിന് വർഷങ്ങളോളം ദുഃഖിച്ചാലും നിങ്ങൾക്ക് അയാളെ ജീവനോടെ തിരിച്ചു കിട്ടുകയില്ലെന്നും അതിനിടയിൽ നിങ്ങളും ഇല്ലാതായിത്തീരുമെന്നും അല്പബുദ്ധികളായ നിങ്ങൾക്ക് അറിയില്ല. ഭാവാർത്ഥം നോക്കാം നമുക്ക്. യമരാജൻ ഒരിക്കൽ യുധിഷ്ഠിര മഹാരാജാവിനോട് ചോദിച്ചു, ഈ ലോകത്തിൽ ഏറ്റവും അത്ഭുതകരമായ കാര്യം എന്താണ്? യുധിഷ്ഠിര മഹാരാജാവ് മറുപടി പറഞ്ഞു, മഹാഭാരത വനപർവത്തില് 313, 116 ഈ പറയുന്നത്, അഹനി ഭൂതാനി ഗച്ഛന്തി ഹായമാലയം ശേഷാസ്ഥാവരമിച്ഛന്തി കിം ആശ്ചര്യം അധപരം. അഹനി ഭൂതാനി ഗച്ഛന്തി ഹയമാലയം ശേഷാസ്ഥാവരം ഇച്ഛന്തി കിം ആശ്ചര്യം അധപരം.
ഓരോ നിമിഷവും അഹനി ഭൂതാനി, ഓരോ നിമിഷവും നൂറുകണക്കിനും ആയിരക്കണക്കിനും ജീവജാലങ്ങൾ മൃതിയടയുന്നു. ഓരോ നിമിഷവും നൂറുകണക്കിനും ആയിരക്കണക്കിനും ജീവജാലങ്ങളെ മൃതിയടയുന്നു. എന്നിട്ടും വിഡ്ഢിയായ മനുഷ്യൻ താൻ മരണമില്ലാത്തവനാണെന്ന് ചിന്തിക്കുകയും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാതിരിക്കുകയും ചെയ്യുന്നു. അതാണ് ഏറ്റവും ആശ്ചര്യമായത്, അല്ലെ? നമ്മള് തൊട്ട മുന്നില് ഓരോരുത്തരും മരിച്ചു വീഴുന്നു. വെറുതെ നിന്ന് കൊണ്ടിരിക്കുന്ന അറ്റാക്ക് വന്നാലും ഹൃദയം ഉടനെ നിന്ന് അവര് മരിച്ചു വീഴുന്നു. നൂറുകണക്കിനും ആയിരക്കണക്കിനും ജീവജാലങ്ങൾ ഹൃദയടയുന്നു. എന്നിട്ടും വിഡ്ഢിയായ മനുഷ്യർ താൻ മരണമില്ലാത്തവനാണെന്ന് ചിന്തിക്കുകയും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കാതിരിക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും അത്ഭുതകരമായ കാര്യം ഇതാണ്. പൂർണ്ണമായും ഭൗതിക പ്രകൃതിയുടെ നിയന്ത്രണത്തിലാകിയാൽ എല്ലാവർക്കും മരിക്കേണ്ടതുണ്ട്. ഒരു ജനനമുണ്ടെങ്കിൽ എന്തായാലും ഒരു മരണം നമ്മുടെ കൂടെയുണ്ട്, അത് നിശ്ചയമാണ്. എന്നിട്ടും ഓരോരുത്തരും താൻ സ്വതന്ത്രനാണെന്നും തനിക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കാമെന്നും താൻ ഒരിക്കലും മരിക്കില്ലെന്നും എന്നും ജീവിക്കുമെന്നും ഒക്കെ ചിന്തിക്കുന്നു, അല്ലെ? ഭാവിയിൽ ജീവസത്തകളെ മരണമില്ലാത്തവരും ചിരഞ്ജീവികളുമാക്കാനായിട്ട് ശാസ്ത്രജ്ഞന്മാരെന്ന് പറയപ്പെടുന്നവർ നിരവധി പദ്ധതികൾ തയ്യാറാക്കുന്നു. എന്നാൽ അത്തരം ശാസ്ത്ര ഗവേഷണത്തിനിടയിൽ സമയമാകുമ്പോൾ യമരാജനെത്തി അവരുടെ പദ്ധതികളിൽ നിന്ന് അവരെ എടുത്തുകൊണ്ട് പോകുന്നു. ഹരേ കൃഷ്ണ. ആദ്യവ അതിലൊന്ന് ഹരേ കൃഷ്ണ. അപ്പൊ എന്നും ജീവിക്കുമെന്നും മറ്റും ചിന്തിക്കുന്നു. ഭാവിയിൽ ജീവസത്തകളെ മരണമില്ലാത്തവരും ചിരഞ്ജീവികളുമാക്കാനായിട്ട് എന്ത് ചെയ്യുന്നു? ശാസ്ത്രജ്ഞന്മാരെന്ന് പറയപ്പെടുന്നവർ നിരവധി പദ്ധതികൾ തയ്യാറാക്കുന്നു. എന്നാൽ അത്തരം ശാസ്ത്ര ഗവേഷണത്തിനിടയിൽ സമയമാകുമ്പോൾ നമ്മുടെ കാലം ഒരു കൊമാളിയെ പോലെ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ യമരാജനെത്തി അവരുടെ പദ്ധതികളിൽ നിന്ന് അവരെന്തൊക്കെ ഇവിടെ പ്രോഗ്രാം ഒക്കെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നുണ്ടോ അതെല്ലാം അവിടെ ഇട്ടേക്കൂ, പോകേണ്ട സമയമായി എന്ന് പറഞ്ഞ് അവരുടെ പദ്ധതികളിൽ നിന്ന് അവരെ എടുത്തുകൊണ്ട് പോകുന്നു, അല്ലെ? മഹാഭാരതത്തില് പല ഉദാഹരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഭീഷ്മ പിതാമഹൻ ശരശയിൽ കിടക്കാണ്. അപ്പൊ കുരുക്ഷേത്ര ഭൂമിയിൽ ചെന്ന് ആ ശരശയിൽ ഇത്രയും ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് കിടക്കുന്ന ഭീഷ്മ പിതാമഹനോട് ചോദിക്കുന്നുണ്ട്, പാണ്ഡവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്ര മഹാനായ ഭീഷ്മന് ഇത്രയധികം കഷ്ടം സഹിക്കേണ്ടി വരുന്നത്? 12 മഹാജനങ്ങളിൽ ഒരുവനാണ്, അല്ലെ, ഭീഷ്മദേവൻ. എന്തൊക്കെയാണ്? 12 മഹാജനങ്ങളിൽ ഒരുവനാണ് ഭീഷ്മദേവൻ. എന്നിട്ടും അദ്ദേഹത്തിന് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ടല്ലോ എന്ന് ചോദിക്കാണ്. അപ്പൊ എന്താണ് പറയണത്? ഭീഷ്മദേവൻ ഇതെല്ലാം അറിയുന്നവനാണ്. അപ്പൊ ഭീഷ്മദേവൻ അവർക്ക് ഉപദേശം കൊടുക്കാണ്, ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയാണ്, കൃഷ്ണന്റെ പദ്ധതി നമുക്ക് മനുഷ്യബുദ്ധിക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പോലും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിലൊന്നും ആരും പരിഭവപ്പെടേണ്ടേയും പഴി പറയേണ്ടേയും ഒന്നും കാര്യമല്ല എന്ന് ഇവർക്ക് ഉപദേശിച്ചു കൊടുക്കണം. അപ്പൊ യുധിഷ്ഠിരനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഭഗവാന്റെ പദ്ധതിയെ നാം അംഗീകരിക്കണം. അതുപോലെ തന്നെ അഭിമന്യു, അല്ലെ, അഭിമന്യു ചക്രവ്യൂഹമൊക്കെ ചമച്ച് അതിൽ പെട്ടു. അതില് ചക്രവ്യൂഹത്തിൽ ഇത്രയും നന്നായിട്ട് കയറി എല്ലാവരോടും യുദ്ധം ചെയ്യാൻ അറിയുന്ന അഭിമന്യുവിന് ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് കടക്കാനും, അല്ലെന്നുണ്ടെങ്കിൽ ആ സമയം എൻ്റെ കാലം അടുത്തിട്ടില്ലെങ്കിൽ അതിൽ നിന്ന് പുറത്ത് പോകാനുള്ളതും ഉള്ള അനുഗ്രഹവും ഭഗവാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ ഇത്രയും ഇതായിട്ടുള്ള ഭക്തനുമാണ് പിന്നെ ശേഷി, അത്രയും കരുത്തനായ അഭിമന്യു. അതിൻ്റെ മരണത്തില് അർജുനനും പാണ്ഡവരും എല്ലാവരും ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രീകൃഷ്ണൻ അവരെ എന്ത് പറഞ്ഞു? ധർമ്മസ്ഥാപനത്തിനായി, സംസ്ഥാപനത്തിനായി നിങ്ങളത് അവൻ്റെ ധർമ്മം അവൻ കഴിഞ്ഞു, കർമ്മം അവസാനിച്ചു. അതുകൊണ്ട് അതിൽ വിഷമിച്ചുകൊണ്ടിരിക്കാതെ വീണ്ടും യുദ്ധം ചെയ്യാനുള്ള നിങ്ങളുടെ കർമ്മം ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം, അതിൽ വിലപിച്ചുകൊണ്ടിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെയും ഉപദേശിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? അപ്പൊ ഭക്തന് ദുഃഖം വന്നാലും ഭഗവാൻ അതിലൂടെ വലിയൊരു ഉദ്ദേശമാണ് നിറവേറ്റുന്നത്. അപ്പൊ താൽക്കാലിക നഷ്ടമല്ല അവിടെ നോക്കേണ്ടത്, ഭഗവാന്റെ പദ്ധതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 58.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഹിരണ്യകശിപുരുവാച ബാല ഏവം പ്രവദതി സർവേ വിസ്മിതചേതസഃ ജ്ഞാതയോ മേനിരേ സർവം അനിത്യമയധോത്ഥിതം. ബാല ഏവം പ്രവദതി സർവേ വിസ്മിതചേതസഃ ജ്ഞാതയോ മേനിരേ സർവം അനിത്യമയധോത്ഥിതം. ഹരികൃഷ്ണ, ആരെങ്കിലും വായിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വായിച്ചില്ല മാതാജി. ഹരേ വായിച്ചോ. കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഈ ഹിരണ്യകശിപു ഉരുവാച ബാല ഏവം പ്രവദന്തി സർവേ വിസ്മിത ചേതസ ജ്ഞാതയോ മേനിരേ സർവമനിത്യ മയോത്തിതം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഹിരണ്യകശിപുരുവാച ബാല ഏവം പ്രവദന്തി സർവേ വിസ്മിതചേതസഃ ജ്ഞാതയോ മേനിരേ സർവമനിത്യമയഥോദിതം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം. ശിലപ്രഭുവാദ്. ജയ് ശിലപ്രഭുവാദ്. ഹിരണ്യകശിപു പറഞ്ഞു, സുയജ്ഞന്റെ മൃതദേഹത്തിന് ചുറ്റും ഇരുന്നിരുന്ന ബന്ധുക്കളെ ആൺകുട്ടിയുടെ രൂപത്തിലായിരുന്ന യമരാജൻ അவ்விധം ഉപദേശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ തത്വശാസ്ത്രപരമായ വാക്കുകൾ അവരെയെല്ലാം അത്ഭുത സ്തബ്ധരാക്കി. ഈ കൊച്ചുകുട്ടി വന്ന് ഇത്രയും തത്വശാസ്ത്രപരമായ വാക്കുകളാല് അവരെയെല്ലാം അവരുടെ ആ സങ്കടം മാറ്റുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം വന്നു. അതോടെ ഭൗതികമായതെല്ലാം അസ്ഥിരമാണ്, തുടർച്ചയായ അസ്തിത്വമില്ലാത്തവയുമാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ആ കൊച്ചുകുട്ടി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവർക്ക്, ഈ കുട്ടിക്ക് പോലും അറിയാം ഞങ്ങൾക്ക് എന്താ ഇതൊന്നും മനസ്സിലാവാതിരുന്നത് എന്നൊരു ചിന്ത വരും. അതുകൊണ്ടാണ് യമരാജൻ കുട്ടിയുടെ രൂപത്തിൽ. യമരാജൻ അദ്ദേഹത്തിൽ പറയും യമരാജനും 12 മഹാജനങ്ങളിൽ ഒരുവനാണ് അദ്ദേഹമാണ്. അദ്ദേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇത്ര വലിയ അറിവുള്ളതും മുക്താത്മാവൊക്കെയാണ്. അപ്പൊ അത് പറയുന്നത് നമ്മൾ അത്രയൊന്നും ആയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ എന്താ പറയണേ, ആൺകുട്ടിയുടെ മുതിർന്ന ബന്ധുക്കളെ ആൺകുട്ടിയുടെ രൂപത്തിലായിരുന്ന യമരാജൻ അவ்விധം ഉപദേശിച്ചപ്പോൾ ഇങ്ങനെ കൊച്ചുകുട്ടിയായ എനിക്ക് പോലും അറിയാം, ഞാൻ കാട്ടിലൂടെ ഇത്ര ദൂരം വരുമ്പോഴേ ഏതെല്ലാം വനത്തിലെ മൃഗങ്ങളെ എന്നെ ആക്രമിക്കുമായിരുന്നു, ഇതൊന്നും ആക്രമിച്ചില്ല. അതായത് ഭഗവാൻ എന്നെ കാത്ത് സംരക്ഷിക്കാനുണ്ടാവുമെന്ന് ഉള്ള ദൃഢവിശ്വാസത്തോടെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്നിട്ട് ഭഗവാൻ ഉണ്ടല്ലോ, അപ്പൊ അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഈ ഉപദേശങ്ങൾ കൊടുത്തത്. അപ്പൊ എന്താ പറയണത്, എനിക്ക് പോലും അറിയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത്? തത്വശാസ്ത്രപരമായ വാക്കുകൾ അവരെയെല്ലാം അത്ഭുത സ്തബ്ധരാക്കി. അതോടെ ഭൗതികമായതെല്ലാം അസ്ഥിരവും തുടർച്ചയായ അസ്തിത്വവും ഇല്ലാത്തവയാണെന്ന് അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഭാവാർത്ഥം. ഇത് ഭഗവത്ഗീത 2:18 സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ ഭഗവാന്റെ വാണിയില് നമ്മൾക്ക് ഇതെല്ലാം ശരിയായി മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ് അല്ലെ. 2:18 എന്താ പറയണേ? അന്തവന്ത ഇമേ ദേഹ നിത്യോ സ്വക്ത ശരീരന. പിന്നെന്താ? അനാശിനോ അപ്രമേയസ്യ തസ്മാദുദ്ധസ ഭാരത. ഭഗവാൻ അർജുനോട് പറയാണ്, ഇതൊക്കെ എല്ലാം നശിക്കുന്നതാണ്, ആത്മാവിന് മാത്രമാണ് അവസാനമില്ലാത്തത്. അത് മനസ്സിലാക്കി നീ എഴുന്നേൽക്കൂ എന്ന് പറയണ. വന്ത ഇമേ ദേഹ നിത്യോസ്യോക്ത ശരീരണ. ശരീരം നശ്വരമാണ്, എന്നാൽ അതിനുള്ളിലെ ആത്മാവ് അനശ്വരമാണ്. അതുകൊണ്ട് അനാശിനോ അപ്രമേയസ്യ തസ്മാദുദ്ധസ്വ ഭാരത. ആത്മാവ് അനശ്വരമാണ്. അതിനാൽ ജ്ഞാനത്തിൽ പുരോഗതി ആർജിച്ചവരുടെ കർത്തവ്യം ജീവിതത്തിന്റെ യഥാർത്ഥ ഉത്തരവാദിത്വം പരിഗണിച്ചുകൊണ്ട്, നമ്മളുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യ ജീവിതത്തിലെ വിലപ്പെട്ട സമയം കേവലം ശരീര പാലനത്തിന് വേണ്ടി പാഴാക്കാതെ അനശ്വരമായ ആത്മാവിന് നാശമില്ല. ആ ആത്മാവ് അനശ്വരമാണ്. അനശ്വരമായ ആത്മാവിന്റെ സ്വരൂപാവസ്ഥ എന്താണ്? ആത്മാവിന്റെ സ്വരൂപാവസ്ഥ. ഹരേ കൃഷ്ണ.
നിത്യദാസൻ, ഭഗവാൻ നിത്യദാസൻ. ഹരേ കൃഷ്ണ. താങ്ക് യു പ്രഭുജെ. ഭഗവാന്റെ നിത്യദാസനാണ്, നിത്യസേവകനാണ്. അത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് നമ്മുടെ ശരീരം, കേവല ശരീരം, അത് നശ്വരമാണ്. ആ ശരീരപാലനത്തിന് വേണ്ടി പാഴാക്കാതെ അനശ്വരമായ, നശിക്കാത്ത ആത്മാവിൻ്റെ സ്വരൂപാവസ്ഥയെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഹിരണ്യകശിപുവാണ് പിന്നീട് അവരോട് ഇതൊക്കെ പറയുന്നത്. ആത്മാവിന് എങ്ങനെ സന്തോഷിക്കാൻ കഴിയുമെന്നും അവന് എവിടെ ശാശ്വതവും ജ്ഞാനപൂർണവും ആനന്ദപൂർണവുമായ ജീവിതം നേടാൻ കഴിയുമെന്നും മനസ്സിലാക്കാൻ ഓരോ മനുഷ്യജീവിയും ശ്രമിക്കണം. നമുക്ക് എവിടെയാണ് ആനന്ദപൂർണമായ ജ്ഞാനപൂർണമായ ജീവിതം കിട്ടുന്നത്? ഭഗവാന്റെ സന്നിധിയിൽ, അല്ലെ? ഗോലോക വൃന്ദാവനത്തിലാണ്. അവിടെ ശാശ്വതമാണ്, ജ്ഞാനപൂർണമാണ്. നമ്മളെ അറിവ് ഭഗവാൻ തന്നെ തരുന്നു, മറവിയും ഭഗവാൻ തന്നെയാണ് നമുക്ക് ഇവിടെയും തരുന്നത്. ആനന്ദപൂർണവുമായ ജീവിതം നേടാൻ കഴിയുമെന്നും മനസ്സിലാക്കാൻ ഓരോ മനുഷ്യ ജീവിയും ശ്രമിക്കണം. ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ് മനുഷ്യ സമൂഹം. ഇത്തരം വിഷയങ്ങൾ പഠിക്കാനുള്ള അവബോധമാണ് നമ്മളിലുള്ളത്. നമ്മൾ ഇസ്കോൺ അല്ലെങ്കിൽ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയിൽ ഇത്രയും പരമ്പരയിലൂടെയുള്ള യഥാരൂപം, ഭാഗവതായാലും ഭഗവത്ഗീത ആയാലും യഥാരൂപം, അതായത് ഭഗവാനിൽ നിന്ന് വന്ന് ആ ഗുരുക്കന്മാരുടെ പരമ്പരയിലൂടെ നമുക്ക് പഠിക്കാൻ സാധിച്ചപ്പോൾ മാത്രമാണ് നമ്മൾക്ക് ഈ വക ഇത്തരം വിഷയങ്ങളാണ് നമ്മളുടെ ജീവിതത്തെ ഉയർത്താനായിട്ട് ഉതകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ഗുരുവിൻ്റെയും ആ ഭഗവാന്റെയും കൃപയാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ പഠിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരാണ് മനുഷ്യ സമൂഹം. ഇതൊന്നും അറിയാത്ത വിഡ്ഢികളാണ് ഇങ്ങനെ ഭൗതികതയില് മുങ്ങിത്താണുകൊണ്ടേയിരിക്കുന്നത്. അല്ലാതെ മാറ്റമുണ്ടെന്ന് ഉറപ്പുള്ള ശരീരത്തിന്റെ പരിപാലനത്തിൽ, അല്ലെ, ബാലം, കൗമാരം, യൗവനം, ജര, അങ്ങനെ മാറ്റമുണ്ടെന്ന് ഉറപ്പുള്ള ശരീരത്തിന്റെ പരിപാലനത്തിൽ അതിനെ പോഷിപ്പിച്ചുകൊണ്ട് വേണം നമ്മൾക്ക് ആത്മാവിനെ ഭഗവാനിലേക്ക് എത്തിക്കാൻ ഉതകുന്ന ഒരു തോണി തന്നെയാണ് ശരീരം. ആ ശരീരത്തെ നമ്മൾ വേണ്ട പോലെ പരിപാലിച്ചില്ലെങ്കിൽ നമ്മളുടെ ആത്മാവിൻ്റെ ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം സാധിക്കില്ല, അത് ഉറപ്പാണ്. പക്ഷേ എന്ത് വേണം, അതിൽ മാത്രം ശ്രദ്ധ പാടില്ല, അല്ലെ? അപ്പൊ അല്ലാതെ മാറ്റമുണ്ടെന്ന് ഉറപ്പുള്ള ശരീരത്തിന്റെ പരിപാലനത്തിൽ സദാ മുഴുകാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരല്ല. ഒരു ഗുരു പൂജയുടെ ദിവസം ഒരു പ്രഭു പറയുണ്ടായിരുന്നു. ആദ്യം ഗൾഫിലായിരുന്നു. അപ്പൊ സകല ഭൗതികതയിലും പെട്ട് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ അങ്ങനെ അടിച്ചു പൊളിച്ച് അങ്ങനെ ജീവിച്ചിരുന്ന ഒരു ജീവിതമായിരുന്നു. അങ്ങനെയാണ് എങ്ങനെയോ പെട്ടെന്ന് ഭഗവാന്റെ ആ സത്സംഗത്തിൽ പെട്ടിട്ട് സത്സംഗത്തിൽ പെടാനുള്ള ഒരു അവസരം ആ പ്രഭുവിന് ലഭിച്ചു. അങ്ങനെ എന്താണ് അത്, അപ്പൊ എല്ലാം അടിച്ചു പൊളിച്ച് ജീവിച്ചിരുന്ന ഒരു ജീവിതമായിരുന്നു. പിന്നെയാണ് കുറേശ്ശെ അതിൽ നിന്ന് വിരക്തി നേടാനും സത്സംഗത്തിൽ പോയി പങ്കെടുക്കാനും ഭഗവാനെ കുറിച്ച് ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കാനും സാധിച്ചു. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും ആ പ്രഭുവിന് അറ്റാക്ക് വരികയാണ് ചെയ്യുന്നത്. അതായത് അതേവരെയുള്ള ജീവിതചര്യയ്ക്ക് അനുസരിച്ച് അറ്റാക്ക് വന്നപ്പോൾ പ്രഭു പ്രാർത്ഥിച്ചത് എന്താന്ന് വെച്ചാൽ, രാത്രി സമയത്ത് ഇങ്ങനെ നെഞ്ചുവേദന കലശലായി വന്നപ്പോൾ പറഞ്ഞ്, കൃഷ്ണ ഇപ്പം എന്നെ കൊണ്ടുപോകല, എനിക്ക് ഇതൊക്കെ നാമം ജപിച്ച് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ എനിക്ക് ഇനിയൊരു ജന്മമില്ലാതിരിക്കാനായിട്ട് എനിക്ക് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അറിയണം, എന്നെ ഇപ്പൊ കൊണ്ടുപോകല്ലേ എന്നാണ് ആ പ്രഭു പ്രാർത്ഥിച്ചതെന്ന് പറയണത്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ അത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനും അതിൽ നിന്ന് പെട്ടെന്ന് മോചനം ലഭിക്കാനും സാധിച്ചു. ഇപ്പോഴും അത് കാരണമാണ് ഭഗവാനെ കുറിച്ച് ഇതൊക്കെ അറിയാൻ സാധിച്ചത് എന്ന് തൻ്റെ ഒരു അനുഭവം പറയുകയുണ്ടായി. അപ്പൊ എന്താണ്, മാറ്റമുണ്ടെന്ന് ഉറപ്പുള്ള ശരീരത്തിന്റെ പരിപാലനത്തിൽ സദാ മുഴുകാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവരല്ല. വീണ്ടും ഒരു മനുഷ്യ ശരീരം തന്നെ ലഭിക്കുമോ എന്ന് ആർക്കും അറിയില്ല. അത് പറയുന്ന എനിക്കിന് താഴെ എന്തായാലും എൻ്റെ ഈ പെരുമാറ്റം അനുസരിച്ച് അല്ലെങ്കിൽ ജീവിത രീതി അനുസരിച്ച് താഴേക്കിടയിലുള്ള ഒരു ജീവിതം, ഒരു രൂപം മാത്രമേ എനിക്ക്
ലഭിക്കുള്ളൂ എൻ്റെ ആത്മാവിന്. അപ്പൊ അതിൽ നിന്ന് എനിക്കൊരു മനുഷ്യരൂപം കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് കുറച്ച് നാളും കൂടി നാമം ജപിക്കണം എന്നാണ് ആ പ്രഭു പ്രാർത്ഥിച്ചതെന്ന് പറയണം. അപ്പൊ അതുപോലെ നമ്മൾ വീണ്ടും ഒരു മനുഷ്യ ശരീരം തന്നെ ലഭിക്കുമോ എന്ന് ആർക്കും അറിവില്ല, അതിനുറപ്പില്ല. അപ്പൊ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ട എന്താണ്, ഈ ജന്മത്തിൽ നമുക്ക് കുറേ അധികം കർമ്മങ്ങൾ നമ്മൾ അറിയാതെയും അറിഞ്ഞുകൊണ്ടും ചെയ്തു. അതെല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മൾ എന്താ പറയണം, അടുത്ത ഒരു ജന്മം, എനിക്ക് ഈ ജന്മം തന്നെ ഭഗവാനിലേക്ക് എത്തിപ്പെടാൻ അർഹതയുണ്ടോന്നോ ഒന്നും അറിയില്ല നമ്മൾക്ക്. ഇനി എത്രയോ ജന്മങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കാം, ഒരു വൈഷ്ണവ ഗൃഹത്തില് ജനിക്കാനുള്ള ഒരു കരുണയെങ്കിലും ഭഗവാനെ അങ്ങ് കാണിക്കണേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഒരുവന്റെ കർമ്മഫലം അനുസരിച്ചാണ് അയാൾക്ക് ഏത് ശരീരവും ലഭിക്കാം. ഒരു ദേവന്റേത് മുതൽ ഒരു ശ്വാനന്റേത് വരെ. അപ്പൊ നമ്മുടെ കർമ്മത്തിനനുസരിച്ച് ഒന്നില് ഉന്നത ഗൃഹങ്ങളിലേക്ക് പോകാം, അല്ലെങ്കിൽ താഴെ തട്ടിലേക്ക് പോകാം. ഒരു ദേവന്റേത് മുതൽ ബ്രഹ്മാവ് തുടങ്ങിയുള്ള എല്ലാവരും ജീവാത്മാക്കളാണ്. അപ്പൊ ദേവന്റേത് മുതൽ ഒരു ശ്വാനന്റേത് വരെ. ഇത് സംബന്ധിച്ച് ശ്രീല മാധ്വാചാര്യര് പറഞ്ഞിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശ്രീല മാധ്വാചാര്യർ ഇങ്ങനെ അഭിപ്രായപ്പെടുന്നു. ആരാണ് മാധ്വാചാര്യര്? ഉടുപ്പിയില്, അവരുടെ അടുത്ത് ഉടുപ്പി സ്റ്റേഷനറി ക്ഷേത്രം സ്ഥാപിച്ചത് മാധ്വാചാര്യരാണ്. ഹരികൃഷ്ണ. അഹം മാമാഭിമാനിത്വ യഥോത്തം അനിത്യകം മഹദാദി യഥോത്തം ച നിത്യ ചാപി യഥോത്തിത അസ്വതന്ത്രൈവ പ്രകൃതി സ്വതന്ത്രോ നിത്യ ഏവ ച യഥാർത്ഥബോധശ്ച പര ഏവ ഏക ഏവ ജനാർദ്ദന. അഹം മാമാഭിമാനാദിത്വ യഥോത്തം അനിത്യകം മഹദാദി യഥോത്തം ച നിത്യ ചാപി യഥോത്തിത അസ്വതന്ത്രൈവ പ്രകൃതി സ്വതന്ത്രോ നിത്യ ഏവ ച യഥാർത്ഥബോധശ്ച പര ഏക ഏവ ജനാർദ്ദന. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷനായ ജനാർദ്ദനൻ മാത്രമാണ് നിത്യമായത്. മാധ്വാചാര്യര് നമ്മുടെ പരമ്പരയിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു വൈഷ്ണവനാണ്. എന്താണ്? പരമദിവ്യോത്തമ പുരുഷനായ ജനാർദ്ദനൻ മാത്രമാണ് നിത്യമായത്. അവിടുത്തെ സൃഷ്ടിയായ ഈ ഭൗതിക ലോകം അനിത്യമാണ്. അതുകൊണ്ട് ഭൗതിക ശക്തിയുടെ വശീകരണത്താൽ ഭൗതിക ലോകം അനിത്യമാണ്. അതുകൊണ്ട് ഭഗവാന്റെ ബാഹ്യശക്തി തന്നെയാണ്. ആ ഭൗതിക ശക്തിയുടെ വശീകരണത്താൽ ഞാൻ ഈ ശരീരമാണെന്നും ഈ ശരീരത്തിന് സ്വന്തമായതെല്ലാം എൻ്റേതാണെന്നും ചിന്തിക്കുന്നവൻ മായയിലാണ്. ഇതാണ് ശാശ്വതമായി ജനാർദ്ദനന്റെ ഒരു ഭാഗമാകുന്നതിനെ പറ്റി, ഭഗവാന്റെ ഒരു ഭാഗമാകുന്നതിനെ പറ്റി മാത്രമേ ഒരുവൻ ചിന്തിക്കാവൂ. ഒരുവന്റെ ഉദ്യമം, പ്രത്യേകിച്ചും മനുഷ്യജന്മത്തിൽ ജനാർദ്ദനന്റെ സഹവാസം നേടുന്നതിന് എന്ത് വേണം? ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മാത്രമായിരിക്കണം. അല്ലെ? മാധ്വാചാര്യൻ എന്ന് വെച്ചാൽ ആനന്ദതീർത്ഥൻ എന്നും പൂർണ്ണപ്രജ്ഞർ എന്നും അറിയപ്പെടുന്നു. 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായ വൈഷ്ണവ ആചാര്യനും ദ്വൈത വേദാന്തത്തിൽ, എല്ലാവരും അദ്വൈത വേദാന്തമാണ്, ഇത് ദ്വൈത വേദാന്തം, അതായത് ഭഗവാൻ പരമാത്മാവും ജീവാത്മാവും ഉണ്ട് എന്ന് സ്ഥിരീകരിച്ചത്, അതായത് ദ്വൈത തത്വം, അതിൻ്റെ സ്ഥാപകനാണ് മാധ്വാചാര്യര്. അദ്ദേഹം പാചക, അതായത് ഉടുപ്പിക്ക് സമീപം ആണ് ജനിച്ചത്. അദ്ദേഹം പൂർണ്ണപ്രജ്ഞ എന്നായിരുന്നു സന്യാസ നാമം. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ആനന്ദ തീർത്ഥ എന്ന പേരിലാണ് പ്രസിദ്ധനായത്. ശ്രീകൃഷ്ണ ഉടുപ്പി ക്ഷേത്രം സ്ഥാപിച്ച് അഷ്ടമഠ സമ്പ്രദായത്തിന് രൂപം നൽകിയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന സിദ്ധാന്തങ്ങള് ജീവനും ഭഗവാനും എന്നും വ്യത്യസ്തരാണ്. ജീവൻ, എല്ലാവരും പറഞ്ഞത് അഹം തത്വസ്മി, അല്ലെ? ഞാനും ഭഗവാനും ഒന്നാണെന്ന് പറയുന്ന ആളുകളുടെ മുമ്പില് അഹം തത്വമസ് എന്താണ്? ബ്രഹ്മാസ്മി. അതെ, അഹം ബ്രഹ്മാസ്മി.
അഹം ബ്രഹ്മാസ്മി, ഞാനും ആ ബ്രഹ്മവും ഒന്ന് തന്നെ എന്ന് പറയുന്നവരുടെ ഇടയിൽ വന്നിട്ട് പറയാണ് ജീവനും ഭഗവാനും, ജീവാത്മാവ് വേറെ പരമാത്മാവ് വേറെ. അപ്പൊ അതെന്നും വ്യത്യസ്തരാണ്. ശ്രീ വിഷ്ണു കൃഷ്ണനാണ് പരമസത്യം എന്ന് പറഞ്ഞു. ജീവാത്മാവ് ഒരിക്കലും ഭഗവാനാകുന്നില്ല. മോക്ഷം ലഭിക്കുന്നത് നമുക്ക് ഭക്തിയിലൂടെയും ഭഗവാന്റെ കൃപയിലൂടെയും മാത്രമാണ് നമുക്ക് മോക്ഷം ലഭിക്കുക. അങ്ങനെ ലോകം യാഥാർത്ഥ്യമാണ്, മായ മാത്രമല്ല എന്നൊക്കെ അത്രയും കാര്യങ്ങൾ നമ്മൾക്ക് മനസ്സിലാക്കി തന്ന പരമ്പരയിലുള്ള ഒരു ആചാര്യനാണ് മാധ്വാചാര്യൻ. നമ്മുടെ ശ്രീല പ്രഭുപാദര് എപ്പോഴും അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. പഞ്ചഭേദം അതെല്ലാം പറഞ്ഞു തരാറുണ്ട്. ഈശ്വരനും ജീവനും തമ്മിലുള്ളതും ഈശ്വരനും പ്രപഞ്ചവും തമ്മിലുള്ള അങ്ങനെ കുറേ ഗ്രന്ഥങ്ങൾ തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഭഗവത്ഗീതയ്ക്ക് ഭാഷ എഴുതിയിട്ടുണ്ട്, ബ്രഹ്മസൂത്രത്തിന് ഭാഷ എഴുതിയിട്ടുണ്ട്, ഭാഗവത താല്പര്യ നിർണയം ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളാണ്. മഹാഭാരത താല്പര്യ നിർണയം, ഉപനിഷത്തുകൾക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. മാധ്വാചാര്യരാണ് ഭാഗവതത്തെ ശുദ്ധ ഭക്തിയുടെ പരമപ്രമാണമാണ് ഭാഗവതം എന്ന് അംഗീകരിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗവത താല്പര്യ നിർണയം അത് ദ്വൈത വേദാന്തപരമായ വ്യാഖ്യാനമാണ്. ശ്രീല പ്രഭുപാദര് പലപ്പോഴും മാധ്വാചാര്യരുടെ തത്വങ്ങളെയൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മളുടെ ഇസ്കോണിന്റെ പരമ്പര തന്നെ അത് നമ്മൾ മനസ്സിലാക്കണം. ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം എന്നാണ് പറയുക അല്ലെ. ബ്രഹ്മമാധ്വ, ആ മാധ്വ എന്ന് പറയുന്നത് ഇവിടെ മാധ്വാചാര്യനെ കുറിച്ചാണ് പറയുന്നത്. ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം. അദ്ദേഹമാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ വ്യത്യാസം എല്ലാവർക്കും മനസ്സിലാക്കി തന്നത്. അഹം ബ്രഹ്മാസ്മി മാറ്റിയിട്ട് ശങ്കരാചാര്യര് ദ്വൈത സിദ്ധാന്തത്തിനാണ്. ഇവിടെ മാധ്വാചാര്യനാണ് ഇസ്കോണിന്റെ സ്ഥാപനത്തിലൂടെ നമ്മൾക്ക് ബ്രഹ്മ മാധ്വ ഗൗഡീയ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ അത്യന്തം പ്രധാനപ്പെട്ട ആചാര്യനാണ് ആര്? മാധ്വാചാര്യ. അപ്പൊ അദ്ദേഹത്തിന് അത്രയും പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് ശ്രീല പ്രഭുപാദര് അദ്ദേഹത്തിന്റെ കോട്ടുകള് ഇങ്ങനെ ഓരോരുത്തരത്ത് കോട്ട് ചെയ്യണത്. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷനായ ജനാർദ്ദനൻ മാത്രമാണ് നിത്യമായത്. അവിടുത്തെ സൃഷ്ടിയായ ഈ ഭൗതിക ലോകം അനിത്യമാണ്. അതുകൊണ്ട് ഭൗതിക ശക്തിയുടെ വശീകരണത്താൽ അത് വശീകരിച്ച് നമ്മളെ കൊണ്ടുപോകും അല്ലെ. ഞാൻ ഈ ശരീരമാണെന്നും ഈ ശരീരത്തിന് സ്വന്തമായതെല്ലാം എന്റേതാണെന്നും ചിന്തിക്കുന്നവൻ മായയിലാണ്. മായ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ ശക്തിയാണ്. ആ മായയെ നമ്മൾക്ക് എങ്ങനെ മാറ്റാൻ സാധിക്കാം? ഭഗവാനിൽ ശരണാഗതി പ്രാപിച്ചുകൊണ്ട്. ഭഗവാൻ തന്നെ വിചാരിച്ചാലേ നമ്മൾ മായയിലാണെന്ന് അറിയാത്തത് തന്നെയാണ് ഏറ്റവും വലിയ മായ. അപ്പൊ ശാശ്വതമായി ജനാർദ്ദനന്റെ ഒരു ഭാഗമാകുന്നതിനെ പറ്റി മാത്രമേ ഒരുവൻ ചിന്തിക്കാവൂ. ഒരുവന്റെ ഉദ്യമം അതായിരിക്കണം നമ്മുടെ ഉദ്യമം. പ്രത്യേകിച്ച് മനുഷ്യ ജന്മത്തിൽ ജനാർദ്ദനന്റെ സഹവാസം തേടുന്നതിന്, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി പോകുന്നതിന് മാത്രമായിരിക്കണം നമ്മുടെ ഉദ്ദേശം. ഹരേ കൃഷ്ണ. ശ്ലോകം 59. ഓം നമോ ഭഗവതേ വാസുദേവായ യമ ഏതദ്ദുപാഖ്യായ തത്രൈവാന്തരധീയത ജ്ഞാതയോ അഭിസൂയജ്ഞസ്തസ്യ ചക്രുയസ്സ യത്സാംബരായികം. യമഹ ആൺകുട്ടിയുടെ രൂപത്തിലുള്ള യമരാജൻ, ഏതത് ഇത്, ഉപാഖ്യാത ഉപദേശിക്കുക, തത്ര അവിടെ, ഏവ തീർച്ചയായും, അന്തരധീയത അപ്രത്യക്ഷമായി. ഇതെല്ലാം ഉപദേശിച്ചിട്ട് യമരാജ് അവിടെ നിന്ന് അപ്രത്യക്ഷമായി. യാദയ ബന്ധുക്കൾ ഹി തീർച്ചയായും, സൂയജ്ഞസ്യ സൂയജ്ഞന്റെ ചക്രുഹു അനുഷ്ഠിച്ചു, ഏത് സാമ്പരായികം ശവസംസ്കാര ചടങ്ങ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ യമരാജന്റെ ഉപദേശങ്ങളിൽ വെച്ചപ്പോൾ ഹിരണ്യകശിപു അടക്കമുള്ളവര് ഹിരണ്യകശിപു പറഞ്ഞിട്ടും ശരിയായ ആ ഇതിലേക്ക് എത്താതിരുന്ന രാജ്ഞിമാരുടെ ദുഃഖം യമരാജന്റെ ഉപദേശങ്ങൾ ശമിച്ചു. ദുഃഖിച്ചിരുന്നിട്ട് എത്ര കാലം നിലവിളിച്ചിരുന്നാലും നിങ്ങളുടെ ഭർത്താവ് തിരിച്ചു വരില്ല. അത് ഭഗവാന്റെ പദ്ധതിയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്താന്ന് വെച്ചാല്
എഴുന്നേൽക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി. വിവർത്തനം ശ്രീലപ്രഭുവാദ്, ജയ് ശ്രീലപ്രഭുവാദ്. സുയജ്ഞന്റെ ബന്ധുക്കളെ എല്ലാം ഉപദേശിച്ചതിന് ശേഷം ബാലകന്റെ രൂപത്തിലായിരുന്ന യമരാജൻ അവിടെ നിന്നും അന്തർധാനം ചെയ്തു. അനന്തരം സുയജ്ഞന്റെ ബന്ധുക്കൾ അയാളുടെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തി. ശ്ലോകം 60. തദശോജതമായൂയം പരം ചാത്മാനമേവ ച ക ആത്മാ ക പരോ വാത്ര സ്വീയ പരാക്യ ഏവ വാ സ്വപരാധിനിവേശേന വിനാജ്ഞാനേന ദേഹിനാം. അതിനാൽ ശോചത ദുഃഖിക്കുക, മാ അരുത് ദുഃഖിക്കരുത്, യൂയം നിങ്ങൾ, പരം മറ്റുള്ളവർ, ച ആത്മാനം നിങ്ങളെ തന്നെ, ഏവ തീർച്ചയായും, വ അല്ലെങ്കിൽ ക ആര്, ആത്മാവ്, ക ആര്, പര മറ്റുള്ള, വ അല്ലെങ്കിൽ അത്ര ഈ ഭൗതിക ലോകത്തിൽ, സ്വീയ സ്വന്തം, പാരയ്ക്യ അന്യർക്ക് വേണ്ടി, ഏവ തീർച്ചയായും, വ അല്ലെങ്കിൽ സ്വപര അഭിനിവേശേന തന്നെയും അന്യരുടെയും സംബന്ധിച്ച അഭിനിവേശം, വിന പുറമേ, അജ്ഞാനേന അറിവിന്റെ അഭാവം, ദേഹിനാം ദേഹികൾ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദ്. അതുകൊണ്ട് ശരീരം നഷ്ടപ്പെടുന്നതിൽ നിങ്ങൾ ആരും ദുഃഖിക്കരുത്. എന്താ പറയുന്നത്? ശരീരം നഷ്ടപ്പെടുന്നതിൽ നിങ്ങൾ ആരും ദുഃഖിക്കരുത്. സ്വന്തമായാലും മറ്റുള്ളവരുടേതായാലും അജ്ഞതയിൽ നിന്ന് മാത്രമേ ഒരാൾക്ക് ഞാൻ ആരാണ്, മറ്റുള്ളവർ ആരാണ്, എൻ്റേത് എന്താണ്, മറ്റുള്ളവരുടേത് എന്താണ് തുടങ്ങിയ ശാരീരികമായ ഭേദചിന്തകൾ ഉണ്ടാവൂ. അതുകൊണ്ട് ശരീരം നഷ്ടപ്പെടുന്നതിൽ നിങ്ങൾ ആരും ദുഃഖിക്കരുത്. സ്വന്തമായാലും മറ്റുള്ളവരുടേതായാലും അജ്ഞതയിൽ നിന്ന് മാത്രമേ, നമ്മുടെ അജ്ഞത കൊണ്ട് മാത്രവും മറ്റുള്ളവരുടെ അജ്ഞതയിൽ കൊണ്ടും മാത്രമേ ഒരാൾക്ക് ഞാൻ ആരാണ്, മറ്റുള്ളവർ ആരാണ്, എൻ്റേത് എന്താണ്, മറ്റുള്ളവരുടേത് എന്താണ് തുടങ്ങിയ ശാരീരികമായ ദേഹ ചിന്തകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഞാനാണ് എല്ലാം ചെയ്യുന്നത്. നമ്മൾക്ക് എപ്പോഴും ഉണ്ട് അല്ലെ, ഇത് ഞാൻ എടുത്താലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ എനിക്കാണ് കൂടുതൽ അറിവുള്ളത്, ഞാൻ ചെയ്തില്ല, ഞാൻ പോയാൽ പിന്നെ ആരാണ്, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കുന്നത് ഞാനാണ്. അപ്പൊ ഞാനില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഒരു ചുക്കും സംഭവിക്കില്ല അല്ലെ. നമ്മൾ പോയി കഴിഞ്ഞാലും അവസാനത്ത് മറ്റൊരാൾ വരും. നമ്മള് നടന്നാലും മാത്രമേ അത്, നമ്മൾ പറഞ്ഞാലും മാത്രമേ അതെല്ലാം നടക്കുള്ളൂ. ഇതൊന്നും ഇല്ല. നമ്മൾ പോകും, വരും, പോകും. ഒരു സത്രത്തിൽ വന്ന യാത്രക്കാരെ പോലെ നമ്മൾ വരിക, നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, പോവുക. അങ്ങനെ ഒരു ബോധത്തിലേക്ക് നമ്മൾ കുറേശ്ശെ നീങ്ങി തുടങ്ങണം. എല്ലാം വിട്ടുകൊടുക്കാനുള്ള ഒരു ഉള്ളില് അങ്ങനെയുള്ളൊരു ബോധത്തിലേക്ക് നമ്മൾ തിരിച്ച് വരണം. ഭാവാർത്ഥത്തിലൂടെ പ്രഭുവാദ് എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. ഭാവാർത്ഥം ജയ്സുല്യ പ്രഭുവാദ്. അയ്യോ പോയ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ മാതാജി? സ്ക്രീൻ ഉണ്ടോ? മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. പക്ഷേ സംഭവം എവിടെയോ നീക്കാൻ സാധിക്കണില്ല. അതാണ് നമ്മൾ എന്തൊക്കെ വിചാരിച്ചാലും ഭഗവാന്റെ ഒരു പദ്ധതി ഉണ്ടല്ലോ ഇവിടെ. ഒരു മിനിറ്റ്. ഓക്കെ, ഇപ്പൊ കാണുന്നുണ്ടോ മാതാജി? കാണുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ഭൗതിക ലോകത്തിൽ സംരക്ഷണം എന്ന സങ്കല്പമാണ് പ്രകൃതിയുടെ പ്രഥമ നിയമം. ഭൗതിക ലോകത്തെ സ്വയം രക്ഷണം എപ്പോഴും ഞാൻ തന്നെയുണ്ട് എന്നുള്ളൊരു സ്വയം രക്ഷണം എന്ന സങ്കല്പമാണ് പ്രകൃതിയുടെ പ്രഥമ നിയമം. ഈ സങ്കല്പം അനുസരിച്ച് ഒരാൾ ആദ്യം സ്വന്തം സുരക്ഷിതത്വത്തിൽ തൽപരനാകുകയും പിന്നീട് സമൂഹം, സൗഹൃദം, സ്നേഹം, ദേശീയത, സമുദായം മുതലായവ പരിഗണിക്കുകയും വേണം.
ആദ്യം നമ്മൾ തന്നെ സ്വയം രക്ഷിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്ന് നോക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് മറ്റുള്ളവരുടെ സംരക്ഷണത്തിൽ നമ്മൾ ഏറ്റെടുക്കണം. സമൂഹം, സൗഹൃദം, സ്നേഹം, ദേശീയത, സമുദായം മുതലായവ പരിഗണിക്കണം. ജീവാത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിൽ നിന്നും ജീവിതത്തെ കുറിച്ചുള്ള ശാരീരിക സങ്കല്പത്തിൽ നിന്നും ഉളവാകുന്നതാണ് ഇവയെല്ലാം. അപ്പം നമ്മളോട് ബന്ധപ്പെട്ട നമ്മുടെ ശരീരം, അതിനോട് ബന്ധപ്പെട്ട ബന്ധുക്കള്, ഭാര്യ, ഭർത്താവ്, മക്കള്, കുടുംബം, ബന്ധുക്കള്, അങ്ങനെ ഓരോന്ന് ഉണ്ടായി വരും. ഇതിനെ അജ്ഞാനം എന്ന് വിളിക്കുന്നു. എന്താണ്? മനുഷ്യ സമൂഹം അന്ധകാരത്തിലും അജ്ഞതയിലും ആയിരിക്കുന്നിടത്തോളം മനുഷ്യർ ജീവിതത്തിന്റെ ശാരീരിക സങ്കല്പത്തിൽ വമ്പൻ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ യത്നങ്ങൾ തുടരും. ഇല്ലേ? എന്തുകൊണ്ടാണ് അർജുനന് കുരുക്ഷേത്രത്തിൽ വന്ന് വളരെ ഉത്തേജിതനായിട്ട് എന്നെ കൊണ്ടെല്ലാം സാധിക്കും, ഭഗവാൻ കൂടെയുണ്ട്, അങ്ങനെയൊക്കെയുള്ള എല്ലാവിധ ആയുധ സജ്ജീകരണങ്ങളോടുകൂടി വന്ന അർജുനൻ പറഞ്ഞു, എന്താണ്, രണ്ട് സൈന്യത്തിന്റെ നടുവില് രഥം സഭയമേ അച്യുത എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാനോട് ആജ്ഞാപിക്കുന്ന ഒരു മാനസികാവസ്ഥയിലാണ് അവിടെ വന്ന് രഥം നിർത്തിയത്. എന്നിട്ട് തൊട്ടു മുമ്പില് സ്വന്തം ബന്ധുജനങ്ങളെ കണ്ടപ്പോൾ എന്തായി? കാറ്റ് തുറന്നു വെട്ട ബലൂൺ പോലെയായി അല്ലേ? എല്ലാം പോയി, ഷൂ എന്ന് പറഞ്ഞ എല്ലാം പോയിട്ട് ആ ബന്ധുക്കളുടെ ഇതില് അങ്ങോട്ട് അയ്യോ ഇവരെയൊന്നും കൊല്ലാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഇങ്ങനെ അവരെയൊക്കെ കൊന്നിട്ട് കിട്ടണ ഇതും വേണ്ട, ഒന്നും വേണ്ട, രാജ്യവും വേണ്ട, എനിക്ക് ബഹുമാനവും വേണ്ട, ആദരവും വേണ്ട, ധനവും വേണ്ട, ഒന്നും വേണ്ട എന്നുള്ള മട്ടിയില് അജ്ഞാനത്തിലേക്ക് കൂപ്പുകുത്തി. അപ്പൊ നമ്മൾ എപ്പോ ഒന്ന് അഹങ്കരിക്കുന്നുവോ ആ സമയത്ത് പോകാനുള്ളതുള്ളൂ നമ്മുടെ അഹംബോധം, അഹം എന്ന ഇത്. അപ്പൊ അത് ശരിക്കും അജ്ഞാനാണ്. അജ്ഞാനത്തിൽ നിന്നും ജീവിതത്തെ കുറിച്ചുള്ള ശാരീരിക സങ്കല്പത്തിൽ നിന്നും ഉളവാകുന്നതാണ് ഇവയെല്ലാം. ഇതിന് വളരെയധികം ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ്. നമ്മുടെ പാഞ്ചാലിയുടെ കഥ, അതേപോലെ എന്താണ് ഗജേന്ദ്രന്റെ, ഇതെല്ലാം നമ്മൾ പറഞ്ഞാണ്. അഹം എന്നുള്ള ഇതിനനുസരിച്ച് നിന്നിട്ട് ഒന്നും ചെയ്യാതെ ഭഗവാനില് ഒന്നും സാധിക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ടും ഒന്നും നടക്കാതെ ആവുമ്പോൾ അവസാനം നമ്മൾ ആരെ ശരണം പ്രാപിക്കണം? ഭഗവാനെ ശരണം പ്രാപിക്കണം. ഇതിനെ അജ്ഞാനമെന്ന് വിളിക്കുന്നു. നമ്മളുടെ ആ അഹം എന്നുള്ള ഭാവത്തെയാണ് അജ്ഞാനമെന്ന് വിളിക്കുന്നത്. മനുഷ്യ സമൂഹം അന്തരീക്ഷത്തിലൂടെ മനുഷ്യ സമൂഹം അന്ധകാരത്തിലും അജ്ഞതയിലും ആയിരിക്കുന്നിടത്തോളം മനുഷ്യർ ജീവിതത്തിന്റെ സ്വശരീര സങ്കല്പത്തിൽ വമ്പൻ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ യത്നങ്ങൾ തുടരും അല്ലെ? ഓരോ വിജയവും കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളെ കൊണ്ടാണ് ആ വിജയം നടന്നത്. പക്ഷെ അത് ഭഗവാനോട് നമ്മൾ നന്ദി പറയാനായിട്ട് അവിടെ മറന്നു പോകും. ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടൊക്കെ ആയിരിക്കും നമ്മൾക്ക് ഓരോന്നും കിട്ടിയത്. പക്ഷെ ആ ആഡംബരത്തിന്റെ ഇടയിൽ നമ്മൾ ഭഗവാനെ അവിടെ വിട്ടുകളയും. ആ ഭഗവാനോട് നന്ദി പറയാനായിട്ട് നമ്മൾ പിന്നെ വീണ്ടും ഒരു പരാജയം വരുമ്പോൾ ആ ആത്മീയ പാഠം ഉൾക്കൊള്ളണം. എല്ലാ പ്രവർത്തനങ്ങളും കൃഷ്ണാർപ്പണ ശ്രദ്ധയോടെ ചെയ്യണം. വമ്പൻ ക്രമീകരണങ്ങൾ ഉണ്ടാക്കാൻ യത്നങ്ങൾ വീണ്ടും നമ്മൾ ഇവിടെ പ്രഹ്ലാദ രാജാവ് ഇതിനെ ഭരം എല്ലാം ഭരമാണ്, ഭാവിച്ചുള്ളതാണ്. ഭരം എന്ന് വിളിച്ചിരിക്കുന്നു. ഭൗതിക സങ്കല്പത്തിൽ ആധുനിക സംസ്കാരം, ഭീമൻ പാതകൾ, എല്ലാം ആധുനിക സംസ്കാരം, ഭീമൻ പാതകൾ, ഭവനങ്ങൾ, മില്ലുകൾ, ഫാക്ടറികൾ എല്ലാം ഒരു ഭാരത്തിൽ നിന്ന് ഭരം എന്ന് വിളിക്കുന്നു. സങ്കല്പത്തിൽ ആധുനിക സംസ്കാരം, ഭീമൻ പാതകൾ, ഭവനങ്ങൾ, മില്ലുകൾ, ഫാക്ടറികൾ മുതലായിക്ക് വേണ്ടിയുള്ള അതിവിപുലമായ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയെല്ലാം സംസ്കാരത്തിന്റെ പുരോഗതിയാണെന്നാണ് മനുഷ്യന്റെ സങ്കല്പം. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ സംസ്കാരമൊക്കെ പുരോഗതി, ആർക്കും ജോലി ഇല്ലാതിരിക്കില്ല, എല്ലാവർക്കും താമസിക്കാനുള്ള സ്ഥലം ലഭിക്കും, അങ്ങനെ എല്ലാവർക്കും ജോലി കൊടുക്കാൻ കഴിയും. അപ്പൊ അവരെ വീട്ടില് എന്തുണ്ടാവില്ല? പട്ടിണി ഉണ്ടാവില്ല. അപ്പൊ ഏത് സമയത്തും തങ്ങൾ ഈ രംഗത്ത് നിന്ന് തൊഴിച്ചെറിയപ്പെട്ടേക്കാമെന്നും ഈ വമ്പൻ ഭവനങ്ങളും കൊട്ടാരങ്ങളും വീതികളും വാഹനങ്ങളുമായി ഒന്നും യാതൊരു ബന്ധവുമില്ലാത്ത ശരീരങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാകേണ്ടി വന്നേക്കാമെന്നും ജനങ്ങൾക്കറിയില്ല. ഹരേ കൃഷ്ണ. ശൈലപ്രഭുവാര് എത്ര ഇതായിട്ടാണ് പറഞ്ഞിരിക്കണം നോക്ക്. അങ്ങനെ ഈ എൻ്റെ വാഹനം, എൻ്റെ ഇത് എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്നവരെന്താവും?
യാതൊരു ബന്ധവുമില്ലാത്ത ശരീരങ്ങൾ സ്വീകരിക്കാൻ. മൃഗങ്ങളുടെ ശരീരം ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കാർ ഓടിച്ചടക്കാനോ വലിയ വലിയ ഇതുകൾ കാണിക്കാനോ ഒന്നും സാധിക്കില്ല, അല്ലെ? അല്ലെങ്കിൽ ഒരു പൂച്ച, പട്ടി, കൃമി, കീടങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പന്നിയുടെ ശരീരം അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മലത്തിന്റെ അഴുക്കുകളിൽ കിടന്നാണ് അത് സുഖജീവിതം നയിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ അത് യാതൊരു ബന്ധവുമില്ലാത്ത ശരീരങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാകേണ്ടി വന്നേക്കാമെന്നും ജനങ്ങൾക്കറിയില്ല. അതിനാൽ അർജുനൻ ശാരീരിക ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം പ്രിയപ്പെട്ടവരെ പറ്റി ചിന്തിച്ചപ്പോൾ, അതാണ് പറയുന്നത്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വന്ന് സ്വന്തം പ്രിയപ്പെട്ടവരെ കണ്ടപ്പോൾ കൃഷ്ണൻ തൽക്ഷണ അവൻ ഇപ്രകാരം ശാസിച്ചു. എന്താ പറയണത്? കുതസ്ത്വ കശ്മലമിതം, അല്ലെ? നീ രണ്ടാമത്തെ അധ്യായം തുടങ്ങണ തന്നെ ഭഗവാൻ അർജുനനെ ശാസിച്ചുകൊണ്ടാണ്. ഇത് എവിടെ നിന്ന് കിട്ടി? നീ ഇത്ര ഇല്ലാത്ത രണ്ടും കെട്ടവനാണോ എന്നുള്ള ഒരു ഇതിലാണ് ഭഗവാൻ അർജുനനെ ശാസിക്കുന്നത്. ഇത്രയൊക്കെ ഉയർന്ന സ്ഥിതിയിലുള്ള ഒരു ആത്മാവ് നീ കുതസ്ത്വ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യ ജിഷ്ടമസർഗ്യം അകീർത്തികരം അർജുന. ഇത് നിന്റെ കീർത്തിയെ എവിടെ കൊണ്ടെത്തിക്കും എന്നാണ് ചോദിച്ചത്. നീ എന്താ ആണും പെണ്ണും കെട്ടവനെ പോലെ സംസാരിക്കുന്നത്? അങ്ങനെ ഒരു ഡോസ് ആണ് ഏറ്റവും ആദ്യം ഭഗവാന്റെ രണ്ടാമത്തെ അധ്യായത്തിലാണ് ഭഗവാൻ തുടങ്ങുന്ന ഒരു ഡോസ് അർജുനന് കൊടുത്തുകൊണ്ട്. കുതസ്ത്വ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യ ജുഷ്ടം അസ്വർഗ്യ അകീർത്തികരം അർജുന. ഇത് നിന്റെ കീർത്തിയെ ഒന്നാകെ നശിപ്പിക്കുമല്ലോ. നീ എനിക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടിയത് എന്നൊക്കെ പറയും. ഇപ്പൊ കുട്ടികൾ ചിലവര് പരീക്ഷയൊക്കെ വരുമ്പോൾ ഇങ്ങനെ പഠിക്കാതെ ഇരുന്ന് പഠിച്ച് അവരുടെ ശ്രമം കൊണ്ട് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. പക്ഷെ പെട്ടെന്ന് അവർക്ക് ഒരു പേടി വരുമ്പോ, ഞാൻ പരീക്ഷ എഴുതണോ, എനിക്ക് പേടിയാവണം, ഞാൻ പരീക്ഷ എഴുതണില്ല എന്ന് പറയുമ്പോ അമ്മ ചോദിക്കും, അല്ലെ? അമ്മ അപ്പൊ ശാസ്ത്രം വരും, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? നീ കഴിഞ്ഞ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിച്ചതല്ലേ, അപ്പൊ നിന്നെ കൊണ്ട് പറ്റില്ലേ, പിന്നെന്താ നീ ഇങ്ങനെ ഇരിക്കണേ എന്ന് ചോദിക്കുമ്പോ ആ കുട്ടിയുടെ മനസ്സിൽ വിചാരിക്കും, ശരിയാണല്ലോ, ഞാൻ കഴിഞ്ഞ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങിച്ചതാണ്, അപ്പൊ എന്നെ കൊണ്ട് സാധിക്കാത്തത് ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവന്റെ ആ വീര്യം വീണ്ടെടുക്കും. അതുപോലെയാണ് ഇവിടെ അർജുനനെ ഭഗവാൻ ശാസിച്ചത്. കുതസ്ത്വ കശ്മലമിതം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. ഭൗതികമായ ഈ ജീവിത വീക്ഷണം ജ്ഞാനത്തിൽ പുരോഗതി നേടിയിട്ടില്ലാത്ത അനാര്യന്മാർക്കാണ് യോജിക്കുന്നത്. നിന്നെപ്പോലുള്ള ജ്ഞാനികൾക്കല്ല ഇത്. ഭൗതികമായ ജീവിതത്തിന്റെ വീക്ഷണം ജ്ഞാനത്തിൽ പുരോഗതി നേടിയിട്ടില്ലാത്ത അനാര്യന്മാർക്കാണ് യോജിക്കുന്നത് എന്ന് പറഞ്ഞു. ആര്യ സംസ്കാരം ആധ്യാത്മ ജ്ഞാനത്തിൽ ഔന്നത്യം ആർജിച്ചതാണ്. ആര്യനെന്ന് സ്വയം മുദ്ര കുത്തിയത് കൊണ്ട് ഒരാൾ ആര്യനാകുന്നില്ല, അല്ലെ? നമ്മള് ഭഗവാൻ തന്നെ പറയണ്ടല്ലേ, 4 ചാതുർവർണ്ണം മയാ സൃഷ്ടം എന്ന് പറയണ്ട. ഞാൻ തന്നെയാണ് ഗുണകർമ്മ വിഭാഗശ, ആ ഗുണകർമ്മങ്ങൾക്കനുസരിച്ച്. അതുപോലെ ഇവിടെ ആര്യ സംസ്കാരമുണ്ട്, അത് ആധ്യാത്മിക ജ്ഞാനത്തിൽ ഔന്നത്യം ആർജിച്ചതാണ്. ആര്യനെന്ന് സ്വയം മുദ്ര കുത്തിയത് കൊണ്ട് ഒരാൾക്കും ആര്യനാകുന്നില്ല. നമ്മൾ ബ്രാഹ്മണരാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ബ്രാഹ്മണ സംസ്കാരം നമ്മൾ ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മൾക്കൊന്നും, നമ്മളെ ആരും അതിന് അംഗീകരിക്കില്ല. ആധ്യാത്മ ജ്ഞാനത്തിന്റെ കാര്യത്തിൽ അജ്ഞതയിൽ കഴിയുകയും അതേസമയം ആര്യനെന്ന് സ്വയം അവകാശപ്പെടുകയും ചെയ്യുന്നത് അനാര്യത്വമാണ്. നമ്മൾ ബ്രാഹ്മണന്റെ കർത്തവ്യം എന്താണ്? ആധ്യാത്മിക ജ്ഞാനം മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കണം. ജ്ഞാനത്തിൽ അറിവുണ്ടാവണം, അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതാണ് ഒരു ബ്രാഹ്മണ ദൗത്യം. അപ്പൊ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ കാര്യത്തിൽ അജ്ഞതയിൽ കഴിയുകയും അതേസമയം ആര്യനെന്ന് സ്വയം അവകാശപ്പെടുകയും ചെയ്യുന്നത് അനാര്യത്വമാണ്. ഇത് സംബന്ധിച്ച് വീണ്ടും മാധ്വാചാര്യരെ കുറിച്ച് തന്നെയാണ് ശ്രീല പ്രഭുപാദ് പറയുന്നത്. ഇത് സംബന്ധിച്ച് ശ്രീല മാധ്വാചാര്യ ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ നിന്ന് ഇപ്രകാരം ഉദ്ധരിക്കുന്നു. ആത്മക പര ഇതി ദേഹാദി അപേക്ഷയാ നഹി ദേഹാദിർ ആത്മസ്യ നച ശത്രുർ ഉദീരതഃ അതോ ദൈഹികവൃദ്ധൗ വാ ക്ഷയേ വാക്യം പ്രയോജനം യസ്തു ദേഹഗതോചീവ സഹി നാശം ന ഗച്ഛതി തത്ര ശത്രുവിവൃദ്ധൗ ച സ്വനാശേ ശോചനം കുതഃ ദേഹാദിവ്യതിരിക്തൗ തോ
ജീവേശ പ്രതിജാനത അത ആത്മവിവൃദ്ധിസ്തു വാസുദേവേ രതിസ്ഥിര ശത്രുനാശ തഥാ ജ്ഞാനനാശോ നാന്യ കഥാഞ്ചന. ഏതാണ് ഇത്? ബ്രഹ്മ വൈവർത്ത പുരാണത്തില് നിന്ന് മാധ്വാചാര്യര് എടുത്ത് നമ്മൾക്ക് തന്നിരിക്കുന്നതാണ്. നാം മനുഷ്യരൂപത്തിലുള്ള ഈ ശരീരത്തിൽ ആയിരിക്കുന്നിടത്തോളം ഈ ശരീരത്തിനുള്ളിലെ ആത്മാവിനെ അറിയാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ധർമ്മം എന്നതാണ് ഇതിന്റെ ഭാവാർത്ഥം. ഈ ഒരു ശ്ലോകങ്ങളുടെ ഭാവാർത്ഥം എന്താണ്? നമ്മള് ശരീരമല്ല, ആത്മാവിനെ അറിയണം, ശരീരത്തെ ശ്രദ്ധിക്കണം. അതിനോടൊപ്പം നമ്മൾ ശരീരത്തിനുള്ളിലെ ആത്മാവിനെ അറിയാൻ ശ്രമിക്കുകയാണ് നമ്മുടെ ധർമ്മം എന്നതാണ് ഇതിന്റെ ഭാവാർത്ഥം. ശരീരം നാം അല്ല ശരീരം. അതുകൊണ്ടാണ് സുയജ്ഞൻ അവിടെ ശരീരം താഴെ കിടക്കുന്നുണ്ട്, ശരീരം പോയി എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് കാര്യമില്ല. ശരീരം നാമല്ല, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവാണ്. ആ ശരീരത്തെ അനക്കാൻ പോലും സാധിക്കില്ല ആത്മാവില്ലെങ്കിൽ. നമ്മൾ ശരീരത്തിൽ നിന്ന് വിഭിന്നരാണ്. അതുകൊണ്ട് സുഹൃത്തുക്കൾ, ശത്രുക്കൾ, ശരീര സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ എന്നിവ ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. ഇതൊക്കെ വളരെ ശുദ്ധ ഗുണത്തിലുള്ളവർക്ക്, ജ്ഞാനികൾക്ക്, ഋഷികൾക്ക്, ഗുരുക്കന്മാർക്ക് ഒക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവര് ഇത്ര വൃത്തിയായിട്ട്, ഇത്ര നന്നായിട്ട് നമ്മൾക്ക് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ആണ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. ഓരോരുത്തരും അതിൻ്റെ ഉദാഹരണ സഹിതം പറഞ്ഞു തരുമ്പോൾ അവര് ഇത് അറിഞ്ഞവരാണ്. ഈ ഗുരുക്കന്മാരില്ലേ, മാധ്വാചാര്യനെ പോലുള്ളവര് അതെല്ലാം അറിഞ്ഞ ശുദ്ധ ഭക്തരാണ്. അപ്പൊ അവര് പറയാണ് സുഹൃത്തുക്കൾ, ശത്രുക്കൾ, ശരീര സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഉത്തരവാദിത്വങ്ങൾ എന്നിവ ഉണ്ടാകുന്ന പ്രശ്നമേ ഇല്ല. നമ്മളത് വിട്ടുകളയണം. ശൈശവത്തിൽ നിന്ന് ബാല്യത്തിലേക്കും, ബാല്യത്തിൽ നിന്ന് വാർദ്ധക്യം വരേക്കും, പിന്നെ വിനാശത്തിലേക്കുമുള്ള ശരീരത്തിന്റെ മാറ്റങ്ങളിൽ ഒരുവൻ ഉത്കണ്ഠപ്പെടേണ്ടതില്ല. പകരം എന്ത് വേണം? ശരീരത്തിനുള്ളിലെ ആത്മാവിനെ കുറിച്ചും ആത്മാവിനെ എപ്രകാരം ഭൗതിക കുരുക്കുകളിൽ നിന്ന് മോചിപ്പിക്കാമെന്നതിനെ കുറിച്ചും വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം. നമ്മൾക്ക് ഇങ്ങനെ നല്ലൊരു മനുഷ്യജന്മം കിട്ടിയിട്ട് നമ്മളത് വെറുതെ പട്ടിപൂച്ച അവൾക്ക് അടുത്ത ശരീരം ലഭിക്കാൻ തക്കവണ്ണം, അല്ലെങ്കിൽ ഭൂതങ്ങളായിട്ട് ഇങ്ങനെ അലഞ്ഞു തരയാണ്ടിരിക്കാൻ വേണ്ടിയെങ്കിലും ശ്രദ്ധിക്കണം. ശരീരത്തിനുള്ളിലെ ജീവാത്മാവ് ഒരിക്കലും നശിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് ഒരുവന് ധാരാളം സുഹൃത്തുക്കളും ശത്രുക്കളും ഉണ്ടെങ്കിലും സുഹൃത്തുക്കൾക്ക് അവനെ സഹായിക്കാനോ ശത്രുക്കൾക്ക് അവനെ ഉപദ്രവിക്കാനോ കഴിയുകയില്ലെന്ന് ഒരു വ്യക്തി തീർച്ചയായും അറിഞ്ഞിരിക്കണം. ആരുടെ സഹായം ഉണ്ടെങ്കിൽ? ഭഗവാന്റെ ഒരു സംരക്ഷണയില് നമ്മുടെ ആത്മാവിനെ ചെയ്തു കഴിഞ്ഞാല് ഒരു സുഹൃത്തുക്കൾക്കായാലും നമ്മളെ സഹായിക്കാനും സാധിക്കില്ല, ശത്രുക്കൾക്ക് നമ്മളെ ഉപദ്രവിക്കാനും കഴിയുകയില്ലെന്ന് ഒരു വ്യക്തി തീർച്ചയായും അറിഞ്ഞിരിക്കണം. ആത്മാവാണെന്നോ അഹം ബ്രഹ്മാസ്മി ആ തത്വമല്ലെന്ന് അഹം ബ്രഹ്മാസ്മി ശരീരമാറ്റങ്ങൾ ആത്മാവിന്റെ സ്വരൂപാവസ്ഥയെ ഒരിക്കലും ബാധിക്കില്ലെന്ന് അയാൾ അറിഞ്ഞിരിക്കണം. ജീവാത്മാവെന്ന നിലയിൽ എല്ലാ പരിസ്ഥിതികളിലും അയാൾ നിശ്ചയമായും ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തനായിരിക്കുകയും ശത്രു, മിത്രം എന്നിങ്ങനെയുള്ള ശാരീരിക ബന്ധങ്ങൾക്ക് വശമതനാകാതിരിക്കുകയും വേണം. ജീവിതത്തിന്റെ ശരീര സങ്കല്പത്തിൽ നമ്മളായാലും നമ്മുടെ ശത്രുക്കളായാലും എപ്പോഴും വധിക്കപ്പെടുമെന്നും മനസ്സിലാക്കണം. ശ്രീകൃഷ്ണ, ഒരു ശ്ലോകം കൂടെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഈ ശ്ലോകം കൂടി എടുക്കാനുള്ള സമയമുണ്ട് മാതാജി? ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഒരു അധ്യായം തീരും. കംപ്ലീറ്റ് ചെയ്യാം മാതാജി. കംപ്ലീറ്റ് ചെയ്യാം അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീനാരദ ഉവാച ഇതി ദൈത്യപദേർവാക്യം ദിദിരാകർണ്യ സസ്നുഷ പുത്രശോകം ക്ഷണാത്യുക്ത തത്വേ ചിത്തമധാരയത്. ശ്രീനാരദ ഉവാച, ശ്രീനാരദ മുനി പറഞ്ഞു, ഇതി പ്രകാരം ദൈത്യപദേ അസുരന്മാരുടെ രാജാവിന്റെ വാക്യം ദിതി ഹിരണ്യകശുവിന്റെയും മാതാവാണ് ദിതി. ആ കർണയെ ആശ്രവിക്കുക. സസ്നുഷ ഹിരണ്യാക്ഷന്റെ പത്നിയോടൊപ്പം. പുത്രശോകം പുത്രൻ ഹിരണ്യാക്ഷന്റെ മരണത്തിലുള്ള ശോകം. ക്ഷണാത് തൽക്ഷണം. ത്യക്ത ഉപേക്ഷിക്കുക. തത്വേ ജീവിത തത്വം. ചിത്തം ഹൃദയം. അധാരയത് വ്യാപൃതരായി.
വിവർത്തനം. ഭാവാർത്ഥം ശ്രീലപ്രഭു ജയ് ശ്രീലപ്രഭു. ശ്രീനാരദ മുനി തുടർന്നു. ഹിരണ്യാക്ഷന്റെയും ഹിരണ്യകശിപന്റെയും മാതാവായ ദിതി ഹിരണ്യാക്ഷ പത്നിയായ രുഷാഭാനുവിനൊപ്പം, ഹിരണ്യാക്ഷന്റെ പത്നിയായ രുഷാഭാനുവിനൊപ്പം ഹിരണ്യകശിപന്റെ ഉപദേശങ്ങൾ ശ്രവിച്ചു. ഈ ഉപദേശങ്ങള് യമരാജൻ പോയതിനു ശേഷം ഹിരണ്യകശിപു അവരെ വീണ്ടും ഉപദേശിച്ചു. അതോടെ അവൾ പുത്രന്റെ വിയോഗ ദുഃഖം മറക്കുകയും ദിതി മഹാറാണി ആ വിയോഗ ദുഃഖം മറക്കുകയും ജീവിതത്തിന്റെ യഥാർത്ഥ തത്വശാസ്ത്രം മനസ്സിലാക്കുന്നതിന് മനസ്സും ശ്രദ്ധയും ഏകാഗ്രമാക്കുകയും ചെയ്തു. അപ്പൊ അവര് മനസ്സിലായി ഭഗവാനിൽ ശരണാഗതി പ്രാപിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിതത്തിന്റെ യഥാർത്ഥ തത്വശാസ്ത്രം മനസ്സിലാക്കുന്നതിന് നമ്മുടെ മനസ്സും ശ്രദ്ധയും ഏകാഗ്രമാക്കണം. ഭാവാർത്ഥം ജയശ്രീല പ്രഭുപാദ്. ഒരാൾ അയാളുടെ ഒരു ബന്ധു മരിക്കുമ്പോൾ തീർച്ചയായും തത്വശാസ്ത്രത്തെ വളരെയധികം താല്പര്യനാകും. നമ്മളും അങ്ങനെയാണ്. അയ്യോ ഇങ്ങനെയൊക്കെ പറ്റിയാലോ, ഇങ്ങനെയൊന്നും ജീവിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ നല്ലൊരു വാക്ക് പറഞ്ഞു. അതിന് ഇവിടെ പോയി നിൽക്കുമ്പോൾ, ശ്മശാനത്തിൽ പോയി നിൽക്കുമ്പോൾ അതിനെന്താ പറയാ, ശ്മശാന വിരക്തി എന്ന് പറയുക അല്ലെ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനി അങ്ങനെയൊന്നും പെരുമാറില്ല, അയ്യോ അയാൾക്ക് അങ്ങനെ സംഭവിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മളും കുറച്ചൊന്ന് അതിൽ ഭഗവാനാണ് ഇതിനെല്ലാം കാരണം, അല്ലെങ്കിൽ നിന്ന നിപ്പിൽ ഇങ്ങനെ പോകേണ്ട കാര്യമുണ്ടോ, അങ്ങനെയൊക്കെ കുറേ തത്വശാസ്ത്രങ്ങൾ നമ്മൾ പറയും. പക്ഷേ ശവസംസ്കാര ചടങ്ങുകൾ കഴിയുമ്പോൾ അയാൾ വീണ്ടും ഭൗതികതയിൽ ബദ്ധശ്രദ്ധനാകുന്നു. വന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്റി ഒന്ന് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴത്തേനും നമ്മൾ ആ പറഞ്ഞതൊക്കെ അവനായി അവൻ്റെ കാര്യമായി അത് പോയി, ഇനി നമ്മൾ നമ്മുടെ കാര്യം, അങ്ങനെയുള്ളൊരു ചിന്തയിലേക്ക്, അതായത് വീണ്ടും ഭൗതികതയിൽ ബദ്ധശ്രദ്ധനാകുന്നു. അതായത് നമ്മൾക്ക് മാത്രം എന്തില്ല, പോയി എല്ലാരും, നമുക്ക് മാത്രം മരണമില്ല. ആ ഒരു ചിന്തയിലാണ് നമ്മൾ വരിക അല്ലെ. വീണ്ടും ഭൗതികതയെ ബദ്ധശ്രദ്ധനാകുന്നു. മരിക്കുമ്പോൾ തത്വശാസ്ത്ര ചിന്ത മരിക്കുമ്പോൾ തത്വശാസ്ത്ര ചിന്തകളെ മുഴുകാറുണ്ട്. ഭൗതികവാദിയായ ആ വ്യക്തിയുടെ അത്തരം മനോഭാവ ശ്മശാന വൈരാഗ്യം അഥവാ ശ്മശാനത്തിലെ വിരക്തി എന്നാണ് സാങ്കേതികമായി വിളിക്കപ്പെടുന്നത്. 4 തരം ആളുകൾക്ക് ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ചും ഈശ്വരനെ കുറിച്ചും അറിവ് ലഭിക്കുന്നു അല്ലെ. നമ്മൾ പഠിച്ചിട്ടുള്ള ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുള്ളതാണ്. ഏതാണ്? ആർത്തോ, ജിജ്ഞാസുരർത്ഥാർത്ഥി അല്ലെ. അങ്ങനെ 4 പേർക്ക് ഭഗവാനെ വിളിച്ചുകൊണ്ടേയിരിക്കും. 4 തരം ആളുകൾക്ക് ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ചും ഈശ്വരനെ കുറിച്ചും ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ചും ഈശ്വരനെ കുറിച്ചും അറിവ് ലഭിക്കുന്നുവെന്ന് ഭഗവത്ഗീത സ്ഥിരീകരിക്കുന്നു. ആരൊക്കെ? ആർത്തൻ, ദുഃഖിതർ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ഭൗതിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവർ, ജ്ഞാനി, ജ്ഞാനം അന്വേഷിക്കുന്നവർ. അങ്ങനെ 4 പേര് ഭഗവാനെ പ്രാപിച്ചുകൊണ്ട് വരും. ഭൗതികാവസ്ഥകളിൽ അങ്ങേയറ്റം ദുഃഖിതനാവുമ്പോൾ ഒരുവൻ ഈശ്വരനിൽ പ്രത്യേകിച്ച് താല്പര്യനാകുന്നു. അങ്ങനെ ഭൗതികതയിൽ അങ്ങേയറ്റം ദുഃഖിതനാവുമ്പോൾ, ആർത്തനായിട്ട്, ദുഃഖിതനായിട്ട്, അതിന് ഉദാഹരണമാണ് നമ്മള് ഗജേന്ദ്രനും പാഞ്ചാലിയും ഒക്കെ പറഞ്ഞത് അല്ലെ. ദുഃഖിതനാകുമ്പോൾ ഒരുവൻ ഈശ്വരനെ പ്രത്യേകിച്ച് താല്പര്യനാകുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ സന്തോഷകരമായ അന്തരീക്ഷത്തിന് വേണ്ടി തനിക്ക് ദുഃഖം നൽകാൻ കുന്തിദേവി കൃഷ്ണനോട് പ്രാർത്ഥിച്ചു അല്ലെ. കുന്തി മഹാറാണി എന്താ പ്രാർത്ഥിച്ചത്? എനിക്ക് കൃഷ്ണ സുഖമൊന്നും തന്നില്ലെങ്കിലും എനിക്ക് ദുഃഖം തരിക, എപ്പോഴും ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അതേസമയം നമ്മൾ എന്താ ചെയ്യണത്? ഒരു ദുഃഖം വരുമ്പോഴത്തേനോ ഭഗവാനെ ഇവിടെ മാറ്റി വയ്ക്കും. ഇപ്പൊ എന്തായി അമ്പലത്തിൽ പോക്കും ഇതൊക്കെ ആയിട്ടും ഇങ്ങനെയൊക്കെ വന്നില്ലേ എന്ന് മറ്റുള്ളവരുടെ പഴിയും നമുക്ക് കേൾക്കും. അപ്പോൾ എന്ത് വേണം? അതൊക്കെ വരേണ്ടത് വന്നേ തീരൂ. അത് നമ്മളെ കൊണ്ട് തടുക്കാൻ സാധിക്കില്ല. അതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടക്കും. നമ്മളെപ്പോഴും ഭഗവാനിൽ നിന്ന് മാറിപ്പോകാതിരിക്കുക, അതൊക്കെ സഹിക്കാനായിട്ടുള്ളൊരു ശക്തി നമുക്ക് തന്ന് നമ്മുടെ ധർമ്മം അനുസരിച്ച് നമ്മുടെ ശരീരത്തിന്റെ ആ കർമ്മം തീരുന്നവരെ നമ്മൾ ശരീരം ഉപേക്ഷിക്കാതെ പോകാൻ നോക്കുക. ജീവിതത്തിന്റെ സന്തോഷകരമായ അന്തരീക്ഷത്തിന് വേണ്ടി തനിക്ക് ദുഃഖം നൽകാൻ കുന്തിദേവി കൃഷ്ണനോട് പ്രാർത്ഥിച്ചു. ഭൗതിക ജീവിതത്തെ സന്തോഷത്തിൽ കഴിയുന്ന ഒരുവൻ കൃഷ്ണനെ, ഈശ്വരനെ വിസ്മരിക്കുന്നു. എപ്പോഴും എൻ്റെ കോടികളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ അഹങ്കരിക്കും. അപ്പോൾ ഒരാളെ നമ്മൾ
ആശ്രയിക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു ബോധം, ഒരു മാനസികാവസ്ഥയിൽ നമ്മൾ ഇരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈശ്വരനെ വിസ്മരിക്കുന്നു. എന്നാൽ ചിലപ്പോൾ യഥാർത്ഥത്തിൽ പുണ്യവാനായ ഒരു വ്യക്തി ദുഃഖത്തിലായിരിക്കുമ്പോഴും കൃഷ്ണനെ സ്മരിക്കും. നമ്മൾ കൂടുതൽ കിട്ടും തോറും എന്താണ്, ഒരു മാവിൻ്റെ ഉദാഹരണം അല്ലെ, കൂടുതൽ അതിൽ വിളകൾ വരും തോറും മാങ്ങ നിറയെ ഭഗവാന്റെ കൃപയാൽ കിട്ടി. അപ്പം എന്താണ്, ആ ചില്ലകളൊക്കെ സ്വയം താഴേക്ക് പോവുകയാണ് വേണം, കുനിഞ്ഞു നിൽക്കുകയാണ് ചെയ്യണം. അതുപോലെ ആയിരിക്കണം നമ്മൾക്ക് ഭൗതികമായി കൂടുതൽ ലഭിക്കും തോറും നമ്മൾ എന്ത് ചെയ്യണം? താഴേക്ക് ഭഗവാനെ സ്മരിക്കണം. അപ്പൊ വിസ്മരിക്കരുത്. ഓൾവേസ് റിമെമ്പർ കൃഷ്ണ, നോട്ട് ഫോർഗെറ്റ് ഹിം. അവനെ വിസ്മരിക്കരുത്. നമ്മൾ ചെയ്യണത് അങ്ങനെയാണ്. ഭൗതിക ജീവിതത്തിൽ സന്തോഷത്തിൽ കഴിയുമ്പോൾ കൃഷ്ണനെ അല്ലെങ്കിൽ ഈശ്വരനെ നമ്മൾ വിസ്മരിക്കുന്നു. എന്നാൽ ചിലപ്പോൾ യഥാർത്ഥത്തിൽ പുണ്യവാനായ ഒരു വ്യക്തി ദുഃഖത്തിലായിരിക്കുമ്പോഴും കൃഷ്ണനെ സ്മരിക്കും. കുചേലനെ പോലെ എന്തെല്ലാം ദുഃഖങ്ങൾ അദ്ദേഹത്തിന് വന്നു. ഭാര്യയെയും മക്കളെയും ഒന്നും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലും ഭഗവാന്റെ അടുത്ത് പോയി യാചിക്കാനായിട്ട് പോലും പോകാതെ, തൻ്റെ സുഹൃത്താണ് ഭഗവാൻ, അതെല്ലാം ഭഗവാന്റെ നന്മയാണ് എന്ന് കരുതിക്കൊണ്ട് ജീവിതം കഴിച്ചുകൂട്ടിയിരുന്നതാണ് അല്ലേ. അവസാനമാണ് ഭാര്യയുടെ ആജ്ഞപ്രകാരം പോയത്. ഇവിടെ രാജ്ഞി കുന്തി ദേവി അതിന് ദുഃഖത്തിന് മുൻഗണന നൽകുന്നു. കാരണം ദുഃഖം അവർക്ക് കൃഷ്ണനെ സ്മരിക്കാനുള്ള അവസരം നൽകുന്നു. കുരുക്ഷേത്ര യുദ്ധാനന്തരം കൃഷ്ണൻ കുന്തി ദേവിയെ വിട്ട് സ്വരാജ്യത്തേക്ക് മടങ്ങുമ്പോൾ യുദ്ധത്തിന്റെ സമയം ദുഃഖത്തിൻ്റെതായിരുന്നെങ്കിലും, ആ സമയം യുദ്ധത്തിന്റെ സമയം അത് ദുഃഖത്തിൻ്റെതായിരുന്നെങ്കിലും കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നതിനാൽ തനിക്ക് സന്തോഷമായിരുന്നുവെന്നും, ഇപ്പോൾ പാണ്ഡവർക്ക് രാജ്യം കിട്ടി, എല്ലാ സുഖവും കിട്ടി, കൃഷ്ണൻ തന്നെ ഉപേക്ഷിച്ച് പോകുകയാണല്ലോ എന്ന് കുന്തിദേവി പരിതപിച്ചു. ഈ സന്തോഷത്തിലും കൃഷ്ണ നീ ഞങ്ങളുടെ കൂടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് കുന്തിദേവി, ഞങ്ങൾക്ക് ദുഃഖം തന്നെ മതിയായിരുന്നു, ഈ സുഖം ഭഗവാൻ ഇല്ലാത്തൊരു സുഖം അത് വേണ്ട എന്നുള്ളൊരു ഇതിലാണ് കുന്തിദേവി പറഞ്ഞത്. ഒരു ഭക്തന് ദുഃഖം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നതിനുള്ള ഒരു അവസരമാണ് അല്ലെ. ദുഃഖം എന്താണ്? ഒരു ഭക്തന്, ഭൗതികത ആഗ്രഹിക്കുന്നവർക്കല്ല, ഒരു ഭക്തന് ദുഃഖം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ നിരന്തരം സ്മരിക്കുന്നതിനുള്ള അവസരമാണ്. ശ്രീമദ് ഭാഗവതം 7-ാം സ്കന്ധത്തിലെ ഹിരണ്യകശിപു അസുരന്മാരുടെ രാജാവ് എന്ന 2-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇപ്രകാരം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा ഭഗവാന്റെ ഹരേ കൃഷ്ണ. ഭഗവാന്റെ ക്രമ കൊണ്ട് ഇത് തീർക്കാനുള്ള ഒരു അവസരം ഭഗവാൻ ഇന്ന് നമുക്ക് നൽകി. അതേപോലെ തന്നെ 10 മിനിറ്റ് ലേറ്റായി, സോറി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും